Welcome to Sanko's Easy Maths. I'm here mentioning about matrices, continuation of matrices. Matrices, matrix A, matrix B, plus C. Matrix A, matrix B, minus C. Matrix A into matrix B, into J. So Divya, let A is equal to matrix 2, 4, 3, 2. B is equal to 1, 3, minus 5, minus 2, minus 5. C is equal to minus 2, 5, 3, 4. Find each of the following. A plus B, A minus B, 3A minus C, AB. இங்கனை காணப்பட்டேன். இப்பாத்து எங்கனை செய்யும் நம்கு நோக்கா. C, first one என்ன? A plus B ஆனா. அப்பம் first one, A plus B ஆனா. அப்பா நாம் கேங்கனை நோக்கா. மெட்ரிஸ் A என்னது? 2, 4, 3, 2. இது A ஆனா. Plus B the value இதானா. 1, 3, minus 2, 5. Isn't it? இது எங்கனே நமக்கு செய்யும். கண்ணம் E-matrix இந்த E-அரைக்கியாத்துவுதும் E-அரைக்கியாத்துவுதும் நம்ம இது மோலிக்குட்டு வெக்கியானங்கள் இவன்த பாட்ணர்வான இவன் லே 2 அப்பட 2 plus 1 கண்ணம் first rowலே first columnம் அடுத்த மெட்ரிக்சிலே first rowயும் first columnத்தினே add செய்யும் லே அப்பட நமக்கு அது இங்கன செய்துவுடே 2 plus 1 கண்ணம் இன்னை அடுத்த first rowயிலே second column நம்பரும் second arrayலே first rowயிலே second column add செய்யும் அதையது இவனும் add செய்யும் அப்போம் 4 plus 3 okay இன்னி second rowயிலே first column E matrixலே second rowயிலே first column add செய்யும் அப்போம் 3, அதை இது இவன்டதான இவன் அப்பா 3 minus 2 இல்லை 3 plus minus 2 3 plus minus 2 இன்னி second rowயிலே second column E matrixலே second rowயிலே second column நம்ம அப்பா 2 plus 5 2 plus 5 கண்ணம் அப்பா இன்னி இவன் அடுத்து step என்று வருந்தே இது equal, அடுத்த stepல, 2 plus 1 அந்துவா, 3, 4 plus 3, 7, 3 minus 2, 1, 2 plus 5, 7, isn't it? இதான, plus A plus B இடுவை, கண்டல்லோ, அவன, சிம்பலாய்க்கு நோக்கியாப்பதி, இவன்தது, இவன், இயாலந்தது, இது, இன்னம்பர்ந்தது, இது, இது என்னது? இது. அதை இம் மெட்ரிஸ் நீங்கள்து அதை 2 into 2 வருவானில்லை. same ஆனும். இந்த 2 into 2 வருவானும் இந்த பொர்த்து வைக்கும்போ 2 plus 1. okay. இது இத்திரை. இதும் simple ஆனும். அதன்னும் எழுதிருக்கிறேன். நீங்கள் இது step எழுதேன் தாவுச் step வருவானும் இப்ப இப்படை வைத்து என்ன? இ ச்டெப்பட் இது மன்சிலாக்காம் வேண்டும் நும் கொச்சுடு இங்கன டிட்டர் இங்கு நேன்று மன்சிலாயிலோ இ ச்டெப்பு இல்லாது தன்னே நமக்க இது என்ன 2 plus 1 கண்டோ சிம்பல் ஆன் அது இப்படான் A minus B second சென்னல் A minus B A மட்டிக்ச 2 4 3 2 A minus B ஆன minus put minus here then B the value 1, 3, minus 2, 5 நமக்கு இந்தா E step வேணும் இல்லா இது இல்லாது தன்னி இது போலத்தனே இப்படியும் செய்யாம் 2 minus 1 இப்போம் 1 நான்னதல்லே 2 இவ்வளவு சின்னம் செய்யும் இது இவ்வளவு step by step and mark போலத்தில் சக்குள்ள step இந்த mark போலுக்குந்தும் இப்போம் step by step ஆயிட்டிருந்தா இப்போம் 2 minus 1 1 இல்லை, பாரிதில்லாம் அப்போது எப்படாக கொடுக்காம் இங்கு இந்தலம் இப்படாக கொடுத்தேக்காம் 2
minus 1. அடுத்த 4 minus 3. 3 minus minus 2. 2 minus 5. 1, 4 minus 3, 1, 3 minus minus 2, கண்டோ, 3 minus minus, இது negative negative positive, 3 minus minus, கண்டோ, இது bracket நீங்கள் இட்டையானங்கள் 3 minus negative negative positive, 3 plus 2, 5, சந்திச்சோனம், sin சந்திக்கான் இப்படத்தன் சந்திக்கியா, 3 minus minus 2 ஆனம், அன்சிலையில்லும், அப்போம் 3 minus minus 2, இது negative negative positive, plus 3 plus 2, 5, okay, இவு சந்திச்சோனம், 2 minus 5 minus 3. Okay. Okay, third one, 3a minus c. That is 3 into a matrix minus c. Come on. Now, I have to write 3 into a. Come on, this is a matrix. A value, a value minus c. Value. Minus c. C matrix. Come on. Now, 3a minus C. அப்போ 3A நோதான் இம்ம A matrix நாகத்திருக்கினே elements நேல்லா E 3 கொண்டு multiply செய்யா. மன்சலாயில்லோ நோக்கியே 3 into 2. அப்போ 3 2 சா 6. நான் தவிருக்கிறேன். இனி 3 கொண்டு 4 நாம் multiply. 3 into 4 12. கண்டலோ இனி 3 into 3. 3 3 சா 9. 3 2 சா 6. கண்டலோ இனி minus the minus E matrix அங்கினே C இடம் மட்டிக் C ஆனாம் C matrix எப்படையும் இல்லை 3 into A 3 A value ஆனாம் 3 A value ஆனாம் இவன் இன்ன இவனி இவனும் ஆயிட்டு ஆனாம் இல்லை அப்போம் நாக்கோக்கா 6 minus minus 2 சர்த்திக்கனாம் 6 minus minus 2 சாடிக்கிறி 6 minus 2 4 எடுதிக்கலையும் மிக்கவுக்கிறாம் அங்கனே எழுந்து வருந்த தெச்சான 6 minus 2 அல்லை இப்படு 6 minus minus நீங்கள் வணுங்க outsideலது பத்தின் போலத்து நீங்கள் எடி செய்துக்கா 6 minus minus 2 கண்டோம் இப்போம் minus into minus plus இப்போம் plus 2 6 plus 2 8 ஆன் சாடிக்கிறி 6 minus 2 4 எடுதிக்கலையும் கடலோ சர்த்திச்சோனாம் இனி 12 minus 5 7 கண்டோம் அதுவில் அடுத்த 9 minus 3 6 6 minus 4 2 சர்த்திச்சு வணும் செய்யான் இவன்ன அவளவுடன் minus செய்யான் plus ஆயாலும் செரி இவனும் ஆனா அடுத்த இவனும் ஆனா மன்சலையில் தெட்டிக்கிறு okay பிடியுட்டியலோ இப்போதுக்கே fourth one AB நான் வருக்கிறேன் AB A into B அந்த A matrix ஆனா இது B matrix ஆனா மன்சலையில் அப்போம் A matrix நான் எடுத்திக்கிறேன் first row, first column சத்திக்கேன்னதான, multiply செய்யேன்னதான எங்கனேன் multiply செய்யேன்னோக்கா first row கொண்டு first columnத்தினேம் second row கொண்டு first columnத்தினேம் அதுபலே first row கொண்டு second columnத்தினேம் second row கொண்டு second columnத்தினேம் நான் இப்படு எழுதியதா first row கொண்டு first column நான் first row 2 கொண்டு இல்லை, first row கொண்டு 2 கொண்டு 1, 2 into 1, கண்டும், 2 into 1, plus symbol குடுக்கனம், அடுத்த 4 உண்ட, எதான, minus 2, இது first கோலத்தில் 2 வெரி, அப்போம் 2 உண்ட, first கோலத்தில் 1st நேன் நோக்கனம், 2 into 1, வெரிதி, அடுத்த இதில 4 உண்ட, minus 2, கண்டும், அது வெரிது, இனி, second row, இது first row உண்டும் எப்பட் செய்து, second row 3 உண்டு 2 உண்டு செய்யா, அப்போம் 3 உண்டு 1 நீயும் second row, first column second row, first column அவுடையும் ரண்டு பேர் வந்து 3 கொண்டு 1 நீ 2 கொண்டு minus 2 அப்போ 3 கொண்டு 1 3 into 1, 3 plus 2 கொண்டு minus 2 minus 2 கண்டல்லோ அப்போ நான் first row, first column எல்லி second row, first column எல்லி இன்னும் நாம்க்கு எந்த அவளது இது இதிகளும் first row கொண்டு second column அல்லை அப்போ first row கொண்டு 2 into 3 plus 4 உண்டு 5 4 into 5
മനസ്സിലായല്ലോ. അപ്പോ ഫസ്റ്റ് റോ കൊണ്ട് സെക്കൻഡ് കോളം ചെയ്തു അല്ലേ. ഇനി അടുത്തതോ സെക്കൻഡ് റോ കൊണ്ട് സെക്കൻഡ് കോളം. 3 ഇൻടു 3 സെക്കൻഡ് റോ കൊണ്ട് സെക്കൻഡ് കോളം 3. അടുത്ത 2 കൊണ്ട് 5 പ്ലസ് 2 ഇൻടു 5 കണ്ടല്ലോ. ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാ വരുന്നേ? 2 അല്ലേ. 2 വൺസ് 2 അല്ലേ. 2 പ്ലസ് ശ്രദ്ധിക്കണം, 2 2 വൺസ് 2 പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് 8 അല്ല. 4 2 ആർ 8 പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് 8. അടുത്ത സ്റ്റെപ്പ് ഇവിടെ 3 വൺസ് 3 പ്ലസ് ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് ആണ്. 2 2 ആർ 4 അല്ലേ. അപ്പം പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് എത്രയാ? 4. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് ഇവിടെ 2 3 ആർ 6 പ്ലസ് 4 5 ആർ 20. ഓക്കെ, ഇവിടെ 3 3 ആർ 9 പ്ലസ് 2 5 ആർ 10. അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും വരുന്നത്? 2 മൈനസ് 8 ഉണ്ടോ. അപ്പം മൈനസ് 6 ഇവിടെ 20 പ്ലസ് 6 26 അല്ലേ. ഇവിടെ എന്താണ്? 9 അല്ലേ. ഇവിടെ എത്രയാണ്? ഇവിടെ എത്ര വരണം? 26 ആയില്ലേ. ഇവിടെ 3 മൈനസ് 4 അപ്പൊ ഇവിടെ എന്താ വരുന്നത്? മൈനസ് 1. ഇവിടെ എന്താ വരുന്നത്? 19 കണ്ടോ. ദിസ് ഇസ് ദ ആൻസർ. അപ്പൊ ഇങ്ങനെ പോകും. നിങ്ങൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, മിക്കവാറും പ്രോഡക്റ്റ് തെറ്റുന്നുണ്ട്. കാരണം ഫസ്റ്റ് റോ, കാരണം ഇത് നിങ്ങൾക്ക് അറിയാം ഇത് ഫസ്റ്റ് റോ ഇത് സെക്കൻഡ് റോ അല്ലേ. ഇപ്പോഴത്തത് നമ്മൾ ഇതുകൊണ്ടാണ് ഇതിനെ മാറ്റിപ്പോയത്. അപ്പം ഫസ്റ്റ് റോ കൊണ്ട് ഫസ്റ്റ് കോളത്തിനെയും സെക്കൻഡ് റോ കൊണ്ട് ഫസ്റ്റ് കോളത്തിനെയും, അതുപോലെ സെക്കൻഡ് റോ കൊണ്ട് ഫസ്റ്റ് റോ കൊണ്ട് സെക്കൻഡ് കോളത്തിനെയും സെക്കൻഡ് റോ കൊണ്ട് സെക്കൻഡ് കോളത്തിനെയും. അപ്പൊ ഇത് ഇവിടെ എങ്ങനെ എഴുതണമെന്നാണ് മിക്കവർക്കും ഡൗട്ട് വരുന്നത്. നിങ്ങൾക്ക് അത് എങ്ങനെ എഴുതണമെന്ന് വെച്ചാല് ഫസ്റ്റ് റോ കൊണ്ട് ഫസ്റ്റ് കോളം. അപ്പൊ 2 × 1 ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, ഇവന്റെ ഇവന്റെ ആളും ഇവന്റെ ഇവന്റെതാണ്, മാറിപ്പോയത് 2 × 1 4 − 2. അതാണ് ഞാൻ ഇവിടെ എഴുതിക്കുന്നത് ഈ ലൈൻ, മനസ്സിലായോ. ഇനി തൊട്ട് രണ്ടാമത്തെ ലൈൻ എഴുതിക്കുന്നത് സെക്കൻഡ് റോയിലെയാണ്. ഫസ്റ്റ് റോ ആണ് ഞാൻ ഫസ്റ്റ് റോ ഇതാ എഴുതി. ഫസ്റ്റ് റോയുടെ ആദ്യത്തത്. ഇനി സെക്കൻഡ് റോയുടെ ഫസ്റ്റ് കോളമാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ടോ. സെക്കൻഡ് റോയുടെ ഫസ്റ്റ് കോളം ഇവിടെ എഴുതിയിരിക്കും. ഇപ്പുറത്ത് എഴുതിയിരിക്കുന്നത് സെക്കൻഡ് റോയുടെ ഫസ്റ്റ് റോയുടെ സെക്കൻഡ് കോളമാണ്. ഫസ്റ്റ് റോയുടെ സെക്കൻഡ് കോളമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് സെക്കൻഡ് റോയുടെ സെക്കൻഡ് കോളം. നല്ലോണം മനസ്സിലാവും, ഞാൻ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും. മനസ്സിലോ, ശ്രദ്ധിക്കുക. ഫസ്റ്റ് റോ ഫസ്റ്റ് കോളം, സെക്കൻഡ് റോ ഫസ്റ്റ് കോളം, ഫസ്റ്റ് റോ സെക്കൻഡ് കോളം, സെക്കൻഡ് റോ സെക്കൻഡ് കോളം. ഇതെല്ലാം ഫസ്റ്റ്, ഇതെല്ലാം സെക്കൻഡ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സെക്കൻഡ് കോളമാണ്, ഇതെല്ലാം ഫസ്റ്റ് കോളം, ഇതെല്ലാം സെക്കൻഡ് കോളം. പിടികിട്ടിയല്ലോ. ഇനി ഇവിടെ ഉള്ളതാണ് നമ്മുടെ മൾട്ടിപ്ലൈ. 2 × 1 ആണ് ഇവിടെ 2 എന്ന് എഴുതിയിരിക്കുന്നത്. ഇതിന്റെ സിംപ്ലിഫിക്കേഷൻ ആണ്. ഇവിടെ മാറിപ്പോയത് പോസിറ്റീവ് ഇൻറ്റു 2 നെഗറ്റീവ് ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. മൈനസ് 8 ഇവിടെ 3 1 ആർ 3 ഇവിടെ പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് നെഗറ്റീവ് 2 2 ആർ 4 ആയിരിക്കും. ഇവിടെ 2 3 ആർ 6 ഇവിടെ എഴുതിയിട്ടുണ്ട്. 4 5 ആർ പ്ലസ് 4 5 ആർ 20 20 ഇവിടെ 3 3 ആർ 9. ഇനി ഇത് രണ്ടും കൂടെ സിംപ്ലിഫൈ ചെയ്താണ് ഇവിടെ വന്നത്. ഇത് രണ്ടും സിംപ്ലിഫൈ ചെയ്ത് ഓക്കെ, ദിസ് ഇസ് ദ ആൻസർ. പിടികിട്ടിയല്ലോ. ഓക്കെ, അടുത്തത് കമ്പ്യൂട്ട് ദ ഫോളോയിങ്. കോസ് സ്ക്വയർ എക്സ് സൈൻ സ്ക്വയർ എക്സ്, സൈൻ സ്ക്വയർ എക്സ് കോസ് സ്ക്വയർ എക്സ്, പ്ലസ് സൈൻ സ്ക്വയർ എക്സ് കോസ് സ്ക്വയർ എക്സ്, കോസ് സ്ക്വയർ എക്സ് സൈൻ സ്ക്വയർ എക്സ്. ഇതെങ്ങനെ നമുക്ക് മാട്രിക്സിൽ ആഡ് ചെയ്യാം? ഞാൻ നേരത്തെ പറഞ്ഞു ഇവന്റേതാണ് ഇത് അല്ലേ, ഇതിൻ്റെത് ഇത്, ഇതിൻ്റെത് ഇത്, ഇതിൻ്റെത് ഇത്, ഇതിൻ്റെ നമ്മൾ നേരത്തെ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ്. അപ്പൊ ട്രിഗണോമെട്രിക്കിന്റെ ഇത് വാല്യൂസ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പാടായിട്ട് തോന്നരുത്, സിമ്പിൾ ആണ്. നോക്കി ആ ഫോം നിങ്ങൾ പഠിച്ചു വെച്ചിരുന്നാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് സൈൻ സ്ക്വയർ തീറ്റ പ്ലസ് കോസ് സ്ക്വയർ തീറ്റ ഈസ് ഇക്വൽ ടു 1 ആണെന്ന് അറിയാലോ അല്ലേ. സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ് ഈസ് ഇക്വൽ ടു 1 അല്ലെങ്കിൽ കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ എക്സ് ഈസ് ഇക്വൽ ടു 1 അല്ലേ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിക്കേ, ഈ കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ എക്സ്. അപ്പം നമുക്ക് കോസ് സ്ക്വയർ എക്സ് പ്ലസ് ഈ കോസ് സ്ക്വയർ എക്സ് പ്ലസ് ഇവനാണ് സൈൻ സ്ക്വയർ എക്സ് അല്ലേ. അടുത്ത
ചെയ്തല്ലോ. ഇനി അടുത്ത് എന്താണ്? ഇവനും ഇവനും ആണ് അല്ലെ. അപ്പൊ സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ് കണ്ടോ. അടുത്ത ഇവിടെ സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ് അടുത്തത് കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ. ഇത് കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ എക്സ് കണ്ടോ. അപ്പം കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ എക്സ്, സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ്. അടുത്ത സൈൻ സ്ക്വയർ എക്സ് ഇവിടെ സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ്. അടുത്ത ഇത് കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ എക്സ്. ഇവന്റെ ആളാണ് ഇത്. ഇതും ഇതുമാണ് എഴുതിയിരിക്കുന്നത്. ഈ മെട്രിക്സിലെ ഫസ്റ്റ് റോയിലെ ഈ മെട്രിക്സിലെ ഫസ്റ്റ് കോളം അല്ലെ, ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളം, അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് ഉണ്ടോ, ഇതും ഇതുമാണ്. അടുത്തത് ഈ മെട്രിക്സിലെ ഇതും ഇതുമാണ്, വേറെ ഒന്നുമില്ല. ഇതിലെ സെക്കൻഡ്, ഇതിലെ ഇതിലെ രണ്ട്, ഇതിലെ ഈ ഫസ്റ്റ് റോയിൽ തന്നെ സെക്കൻഡ് കോളത്തിലെ ഫസ്റ്റ് കണ്ടോ. ഇതിലെ ഇതിന്റെ ആളാണ് എന്താണ് പറയും, ഈ മെട്രിക്സിനെ എടുത്ത് ഇങ്ങനെ ഇത് മോളി കൊണ്ടുവച്ചാൽ ഇത് ഇവന്റേതായിരിക്കും, ഇവൻ ഇവന്റേതായിരിക്കും, ഇവൻ ഇവന്റേതാണ്, ഇവൻ ഇവന്റെ, അതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. വേറൊന്നുമില്ല, മനസ്സിലായോ? നമ്മൾ ഇതിനെങ്ങനെ സിബ്ലിംഗ്, നിങ്ങൾ ഇതിനെ എന്താ പുറത്ത് നോക്കി അവിടെ വെച്ചാലും ഇത് നിങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് വെച്ചാലും സെയിം തന്നെയാണ്, മനസ്സിലായോ? അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കിക്കേ, എന്തായിരിക്കും വരുന്നത്? ഇതിന്റെ ആൻസർ കോസ് സ്ക്വയർ എക്സ് പ്ലസ് സൈൻ സ്ക്വയർ എക്സ്. എന്താണ് സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ്? വൺ ആണ്. കോസ് സ്ക്വയർ പ്ലസ് സൈൻ സ്ക്വയർ എക്സ് വൺ ആണ് അല്ലേ. ഇതിന്റെ വാല്യൂ എന്താണ്? വൺ ആണ്. ഇനി അടുത്ത സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ് എന്താണ്? അതും വൺ തന്നെയാണ്. ഇനി ഇവിടെ സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ വൺ, കോസ് സ്ക്വയർ പ്ലസ് സൈൻ എക്സ് സൈൻ സ്ക്വയർ എക്സ് വൺ. ദിസ് ഇസ് ദ ആൻസർ. ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? കണ്ടല്ലോ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.